5 ലോക പരിസ്ഥിതി ദിനം. 5 പരിസ്ഥിതിയുടെ പ്രാധാന്യം മനുഷ്യരെ ഓർമ്മിപ്പിക്കുന്ന ദിനം. എല്ലാ വർഷവും 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് പരിസ്ഥിതി പ്രശ്നങ്ങളെ കുറിച്ചുള്ള അവബോധം വളർത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യലുമാണ് ഇതിന്റെ ലക്ഷ്യം. 1974 മുതലാണ് ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി ദിനാചരണം ആരംഭിച്ചത്. കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ, നൈട്രസ് ഓക്സൈഡ്, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ കൂടി വരുന്നു. ഇവ ഓസോൺ പാളിയുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതിലൂടെ ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. പരിസ്ഥിതിയുടെ പുനഃസ്ഥാപനം എന്നതാണ് ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം. നാം ജീവിക്കുന്ന ചുറ്റുപാടിനെയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അതിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാത്തിനെയും പരിസ്ഥിതിയുടെ ഭാഗം എന്ന് പറയാം. നശിപ്പിക്കപ്പെടുന്നതോ നാശത്തിലേക്ക് നീങ്ങുന്നതോ ആയ ആവാസ വ്യവസ്ഥയുടെ വീണ്ടെടുക്കലിനെയാണ് പുനഃസ്ഥാപനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനുള്ള ഏക മാർഗം പരിസ്ഥിതി പരിപാലനം തന്നെയാണ്. അതിന് ജൈവ വൈവിധ്യത്തിന്റെ കാവലാളായി നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട്. പ്രകൃതി ശാശ്വത സമ്പത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രകൃതിയുടെ കാവൽക്കാരനായി ജീവിച്ച സുന്ദർലാൽ ബഹുഗുണ എന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനെ നമുക്ക് ആദരപൂർവ്വം ഓർക്കാം. എല്ലാവരുടെയും ആവശ്യം നിറവേറ്റാനുള്ളതെല്ലാം ഇവിടെയുണ്ട്, എന്നാൽ ആർത്തി അടക്കുവാനുള്ളതില്ല എന്ന ഗാന്ധി പാഠം വീണ്ടും വീണ്ടും നമ്മിലും നമ്മുടെ മക്കളുടെ മനസ്സിലും ആഴത്തിൽ പതിയേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആവാസ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയ്ക്ക് മഹാവ്യാധികളെ ചെറുത്തു നിർത്താൻ കഴിയും. കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ആവാസ വ്യവസ്ഥയുടെ സ്വാഭാവികത നിലനിർത്താൻ കഴിയും. ഒത്തൊരുമിക്കാം, കൈകോർക്കാം, പരിസ്ഥിതിയെ പുനഃസ്ഥാപിക്കാം.